ಪೀಳಿಗೆಯ ಪ್ರೀತಿಯ ಮಳಿಗೆ GL ಆಚಾರ್ಯ ಜುವೆಲ್ಲರ್ಸ್. ಹೊಸಂಗಡಿಯಲ್ಲಿ ಮಾಲಿನ್ಯ ಮತ್ತು ಚರಂಡಿ ನೀರು ರಸ್ತೆಯಲ್ಲಿ ಹರಿಯುತ್ತಿರುವ ಬಗ್ಗೆ ದೂರು ಲಭಿಸಿದ್ದ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷೆ ಶ್ರೀಮತಿ ಜೀನ್ ಲವೀನೋ ಮೊಂತೇರೋ ಮತ್ತು ಉಪಾಧ್ಯಕ್ಷ ಮೊಹಮ್ಮದ್ ಸಿದ್ದಿಕ್ ರಾಫೀಕ್, ಪಂಚಾಯತ್ ಕಾರ್ಯದರ್ಶಿ ಸುಧೀರ್ ಎ, ಪಂಚಾಯತ್ ಸದಸ್ಯೆ ರಾಧಾ, ಆರೋಗ್ಯ ಇಲಾಖೆಯ ಅಧಿಕಾರಿಗಳಾದ ಪ್ರವೀಣ್, ವಿಪಿನ್, ಅಖಿಲ್ ಅವರು ಹೊಸಂಗಡಿ ಪೇಟೆಗೆ ಆಗಮಿಸಿ ಸಮೀಕ್ಷೆ ನಡೆಸಿದರು. ಜೊತೆಗೆ ವ್ಯಾಪಾರಿ ಏಕೋಪನ ಸಮಿತಿ ಅಧ್ಯಕ್ಷ ಬಶೀರ್ ಕನಿಲಾ, ಮುಸ್ತಫಾ MD ಕಡಂಬಾರ್ ಜೊತೆಗಿದ್ದರು. ಹೋಟೆಲ್, ಫ್ಲಾಟ್ಗಳಿಂದ ಬರುವ ತ್ಯಾಜ್ಯ ನೀರು ರಸ್ತೆಗೆ ಬರುತ್ತಿದ್ದು, ರಾಷ್ಟ್ರೀಯ ಹೆದ್ದಾರಿ ನಿರ್ಮಾಣದ ಜೊತೆಗೆ ಬದಲಿ ಚರಂಡಿಗೆ ವ್ಯವಸ್ಥೆಯನ್ನ ಮಾಡುವುದು ಮತ್ತು ಫ್ಲೈಓವರ್ನಲ್ಲಿ ವಾಹನವನ್ನು ಪಾರ್ಕಿಂಗ್ ಮಾಡುವುದನ್ನು ಮತ್ತು ಹೊಸಂಗಡಿಯಿಂದ ಕಡಂಬಾರ್ ಮಾರ್ಗದ ಇಕ್ಕಡೆಗಳಲ್ಲಿ ಅನಧಿಕೃತವಾಗಿ ವ್ಯಾಪಾರ ಮಾಡುವಂಥ ಮೀನು, ತರಕಾರಿ ಇನ್ನಿತರ ವ್ಯಾಪಾರಿಗಳು ತಾವಾಗೇ ತೆರವುಗೊಳಿಸಬೇಕು, ಇಲ್ಲದಿದ್ದರೆ ಕ್ರಮ ಕೈಗೊಳ್ಳಬೇಕಾಗುವುದು ಎಂದು ತಿಳಿಸಿದರು. ಸ್ವಚ್ಛತೆ ಪ್ರತಿಯೊಬ್ಬರ ಆದ್ಯತೆ, ಅದನ್ನು ಉಲ್ಲಂಘಿಸಿದರೆ ಕ್ರಮ ಕೈಗೊಳ್ಳಲಾಗುವುದು ಎಂದು ತಿಳಿಸಿದರು. എന്തായാലും പഞ്ചായത്ത് നല്ല നിലയ്ക്ക് ഇടപെടുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള ശുചീകരണം ഇപ്പോൾ കണ്ടില്ല, ഒസങ്ങടി മലബാർ ഹോട്ടലിൻ്റെ മുമ്പിൽ വെച്ച് അത്രയും വേസ്റ്റ് വെള്ളം ഒരു റോട്ടിൽ മുകളിലാണ് ഇറങ്ങിപ്പോകുന്നത്. അത് അതിന് ആൾക്കാർ ചവിട്ടുമ്പോൾ മാരകമായ രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നലെ അത് കണ്ട് ഞാൻ വൈസ് പ്രസിഡൻ്റായ സിദ്ദീഖിനെ വിളിച്ചപ്പോൾ ശക്തമായി പഞ്ചായത്ത് ഇടപെട്ടു. നല്ല രീതിയിലേക്ക് ഇന്ന് വന്നിട്ട് പഞ്ചായത്തിൻ്റെ അധികൃതർ എല്ലാവരും വന്ന് നല്ല നിലയ്ക്ക് അതിൻ്റെ ഉള്ള ശുചീകരണത്തിന് വേണ്ടി, വസങ്കടി ശുചീകരണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് പറയുന്നുണ്ടെങ്കിൽ വസങ്കടിയിൽ 45 കൊല്ലം ഒരു ടോയ്ലറ്റ് ഇല്ലാത്ത സമയത്തും പോലും ആ ടോയ്ലറ്റും പോലും വന്നത് ഇപ്പോഴത്തെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലാണ്, ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിലാണ്. വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഈ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെയും പഞ്ചായത്തിൻ്റെ എല്ലാ ഓഫീസർമാരുടെയും വിശ്വാസത്തോടു കൂടി പറയാം, വസങ്കടി നല്ല വൃത്തിയായി വരും എന്നത് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അത് വസങ്കടി നല്ല ക്ലീനായി വരണമെന്നും നമ്മളെല്ലാവരും പ്രവർത്തിക്കണം. മഞ്ചേശ്വരം പഞ്ചായത്തിലെ വസങ്കടി ടൗണിലെ പുതിയ ഹൈവേയുടെ പണി നടക്കുന്ന ഡ്രെയിനേജിനോടനുബന്ധിച്ച് മലിനജലം പുറത്തു വരുന്നത് കാലാകാലങ്ങളായി പഞ്ചായത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മാലിന്യ പ്രശ്നമായിരുന്നു. അപ്പോൾ ഇതിന് പരിഹാരം കാണുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇന്ന് സെക്രട്ടറിയും പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ്, വ്യാപാരി വ്യവസായ പ്രതിനിധികൾ, ഹെൽത്ത് തുടങ്ങിയവരുടെ സംയുക്ത നേതൃത്വത്തിൽ വസങ്കടി ടൗണിൽ പരിശോധന നടത്തുകയും ഡ്രെയിനേജിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന വേസ്റ്റ് കണ്ടുപിടിക്കുകയും ഇതിന് പരിഹാരമായി നിലവിലുള്ള, അതായത് പഴയ ഡ്രെയിനേജ് പെർമനൻ്റ് ആയിട്ട് ക്ലോസ് ചെയ്യുകയും അവിടെ പുതിയ ഡ്രെയിനേജ് വന്ന് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുമെന്നും പരിശോധനയിൽ മനസ്സിലായി. അതുപോലെ തന്നെ നമ്മുടെ വസങ്കടി മേൽപ്പാലത്തിൽ അനധികൃതമായി പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളും ചെറുകിട വ്യാപാരികളെ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടിയും വസങ്കടി മുതൽ കടമ്പാർ വരെ റോഡിന് ഇരുവശവും അനധികൃതമായി നടത്തുന്ന മത്സ്യക്കച്ചവടവും മറ്റ് വ്യാപാരങ്ങളും നിയന്ത്രിക്കുന്നതിനും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിനും ഈ അവസരത്തിൽ പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നതാണ്. ഇതിൻ്റെ തുടർ നടപടിയായി നിയമവശം പരിശോധിച്ച് എല്ലാ നടപടിയും സ്വീകരിച്ച് അവർക്കെതിരെ കർശന നടപടി സ്വീകരിച്ച് പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുന്നതിനുള്ള എല്ലാ നടപടിയും സ്വീകരിക്കുമെന്ന് പഞ്ചായത്തിന് വേണ്ടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.